അപ്പൊ നമുക്ക് സൈക്കോമെട്രിയിലെ കുറച്ച് പാരാമീറ്റേഴ്സ് പഠിക്കാനുണ്ട്. ഒന്ന് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ അല്ലേ? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ തെർമോമീറ്ററിൽ കാണുന്ന ടെമ്പറേച്ചർ. ശരിയല്ലേ? നമ്മളിപ്പോ ഹോസ്പിറ്റലിലൊക്കെ പോയാൽ ഇൻഫ്രാറെഡ് അല്ലെങ്കിൽ പിന്നെ ശരീരത്തിൽ ടച്ച് ചെയ്യാത്തൊരു തെർമോമീറ്റർ ഇല്ലേ? അതിലൊക്കെ നമുക്ക് കാണിക്കുന്ന എന്താണോ വാല്യൂ അതാണ് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ. രണ്ടാമത്തത് നമ്മൾ ഒരു തെർമോമീറ്ററിനെ എപ്പോഴാണോ വെറ്റ് ക്ലോത്ത് കൊണ്ട് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നിട്ട് അതിൽ നനച്ചു കൊടുത്തിരിക്കുന്നുണ്ട് അതിന് കാണുന്ന വാല്യൂ ആണ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ. അപ്പൊ നമുക്ക് ഇതില് ഓൾറെഡി സ്ലിങ് തെർമോമീറ്റർ ഞാൻ കാണിച്ചിരുന്നില്ലല്ലോ, ഓർമ്മല്ലേ? അപ്പൊ സ്ലിങ് തെർമോമീറ്ററിൽ നമുക്കുള്ള വാല്യൂസ് എന്ന് പറഞ്ഞാൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഡാറ്റ ആണ്. അതായത് ഡ്രൈ ബൾബ് തെർമോമീറ്റർ എന്ന് പറഞ്ഞാൽ സാധാരണ തെർമോമീറ്റർ, വിക്ഡ് അല്ലെങ്കിൽ വെറ്റ് ബൾബ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഓൾറെഡി നനച്ചു വെച്ചിരിക്കുന്നത്. ഒരു ഹാൻഡിൽ വെച്ച് കറക്കി കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിന്റെ രണ്ടിന്റെ റീഡിങ് ഡിഫറൻസ് വരും. എപ്പോഴും ഡ്രൈ ബൾബ് ഒന്നെങ്കിൽ വെറ്റ് ബൾബിന് ഈക്വലോ അല്ലെങ്കിൽ ഡ്രൈ ബൾബ് വെറ്റ് ബൾബിനെക്കാളും കൂടുതലേ ഉണ്ടാവുള്ളൂ. ഒരിക്കലും ഡ്രൈ ബൾബ് കുറയൂല. മനസ്സിലായോ? ഒന്നുകൂടി പറയാം. ഡ്രൈ ബൾബ് വെറ്റ് ബൾബ് ഒന്നെങ്കിൽ സെയിം അല്ലെങ്കിൽ വെറ്റ് ബൾബ് കുറവും ഡ്രൈ ബൾബ് കൂടുതലായിട്ടുള്ള കണ്ടീഷനെ സാധാരണ ഉണ്ടാവുള്ളൂ. അതായത് ഓൾറെഡി ഈ മുകളിലത്തെ തെർമോമീറ്ററിലുള്ള ഹ്യൂമിഡിറ്റിന്റെ എഫക്ട് എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ഈ രണ്ട് തെർമോമീറ്ററിന് എടുത്തു കഴിഞ്ഞാൽ വെറ്റ് ബൾബും ഡ്രൈ ബൾബും കിട്ടി കഴിഞ്ഞാൽ ഈ സോഫ്റ്റ്വെയറിനെ നോക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ എക്സൽ ഷീറ്റ് നോക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള കംപ്ലീറ്റ് വാല്യൂസും കിട്ടൂലേ? അതിലുള്ള മോയ്സ്ചർ കണ്ടന്റ് കിട്ടണമെങ്കിൽ നമുക്ക് ഈ രണ്ട് വാല്യൂസ് കിട്ടിയാൽ മതിയാവും. മനസ്സിലായി? ഇനി അത് മാത്രല്ല വേറെയുള്ള വാല്യൂസ് കൊടുത്താലും കിട്ടും. അതിൽ സോഫ്റ്റ്വെയറിൽ ഇവിടുത്തെ ഓപ്ഷൻസ് നോക്കിയാൽ മതി. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഞാൻ സ്ക്രോൾ ഡൗൺ ചെയ്ത് കണ്ടോ? WB, RH, W, സ്പെസിഫിക് വോളിയം, എൻതാൽപി, ഡ്യൂ പോയിന്റ്. ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കൊടുത്തതിന് ശേഷം ഇതിൽ 6 ഏതെങ്കിലും കൊടുത്താൽ മതി, ബാക്കിയുള്ള ഒക്കെ കിട്ടും. മനസ്സിലായോ? ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയാം. ഞാൻ ഇവിടെ ജസ്റ്റ് 13 ഇട്ടു. അതായത് ഡ്രൈ ബൾബ് ടെമ്പറേച്ചറും കൊടുത്തു, റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയും കൊടുത്തു, അല്ല ഹ്യൂമിഡിറ്റി റേഷ്യോയും കൊടുത്തു. അപ്പൊ എനിക്ക് ബാക്കിയുള്ള വാല്യൂസ് വന്നുണ്ടോ? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഞാനിവിടെ കൊടുക്കുന്ന ഏത് രണ്ട് പാരാമീറ്റേഴ്സ് ആണോ അതിനെ കറസ്പോണ്ടിങ് ചെയ്യുന്ന മറ്റുള്ള 6 വാല്യൂസ് കിട്ടും. ക്ലിയർ ആയോ? അപ്പൊ ഏതെങ്കിലും രണ്ട് വാല്യൂ കൊടുത്താൽ മതി, ഏതെങ്കിലും രണ്ട് പിന്നെ ഇത് വേരിയബിൾസ് കൊടുത്താൽ മതി, അതിനനുസരിച്ച് ബാക്കിയുള്ള കിട്ടും. അപ്പൊ അതിനാണ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ, വെറ്റ് ബൾബ് ടെമ്പറേച്ചർ എന്തിനാണ് ഇത് യൂസ് ചെയ്യുന്നത്? ഏതെങ്കിലും രണ്ട് പിന്നെ എയർ പ്രോപ്പർട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ ഈ പിന്നെ ഫീച്ചേഴ്സ് വെച്ചിട്ട് നമുക്ക് ഓരോ എക്യുപ്മെന്റ്സിന്റെ എഫിഷ്യൻസി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ആ എഫിഷ്യൻസി കാൽക്കുലേറ്റ് ചെയ്യുന്ന ഡയഗ്രമാണ് നേരത്തെ നിങ്ങൾ കോയിൽ ടെമ്പറേച്ചർ ഞാൻ പറഞ്ഞല്ലോ. കോയിൽ ടെമ്പറേച്ചറിൽ റൈറ്റ് സൈഡിൽ ഒരു പിക്ചർ കണ്ടിരുന്നോ? സ്ലിങ് തെർമോമീറ്റർ ഞാൻ നേരത്തെ അടിച്ചിരുന്നു. അപ്പോ സ്ലിങ് തെർമോമീറ്റർ അതല്ല, അപ്പാരറ്റസ് ഡ്യൂ പോയിന്റ്. അപ്പാരറ്റസ് ഡ്യൂ പോയിന്റ് അടിച്ചപ്പോ ഇവിടെ ഒരു പിക്ചർ വന്നുണ്ടോ? ഈ പിക്ചർ ഇത് ശരിക്ക് ഒരു AC-ന്റെ പെർഫോമൻസ് നമുക്ക് പിന്നെ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്യാൻ പറ്റും ഈ സാധനം. മനസ്സിലായി? ഒരു പ്രാവശ്യം ദുബായ് മുനിസിപ്പാലിറ്റിയിൽ ഇത് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രൊജക്ടിന്. അപ്പൊ എന്താ കാര്യം വെച്ചാല് ഒരു ഔട്ട്ഡോർ കണ്ടീഷൻ, ഇൻഡോർ കണ്ടീഷൻ, മിക്സ്ഡ് എയർ, അതുപോലെ തന്നെ ADP വാല്യൂ ഇതിലോട്ട് എത്തുന്ന സിസ്റ്റവും അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഓരോ പോയിന്റും മാർക്ക് ചെയ്യുന്ന സിസ്റ്റമാണ് ഈ കാണിക്കുന്നത്. മനസ്സിലായി? ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സൈക്കോമെട്രി എന്ന ചാർട്ടിലും ഇതുപോലെ നമ്മൾ ഓരോ പോയിന്റ്സ് ആഡ് പോയിന്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനിവിടെ ദുബായ് കൊടുത്തു, ദുബായ് കൊടുത്തിട്ട് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ദുബായിന്റെ ടെമ്പറേച്ചർ അതിൽ കാണിക്കും. മനസ്സിലായി? അപ്പൊ അത് ഇവിടെ ഓൾറെഡി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ദുബായ് എന്ന് കണ്ടിട്ടുണ്ടോ? ഒരു ഡോട്ട് ഇട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ എൻറ്റർ ചെയ്യുന്ന എല്ലാ വാല്യൂസ് ഇതിൽ വരും.
അങ്ങനെ വാല്യൂസ് വന്നിട്ട് പിന്നെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇതുപോലെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ സൈക്കോമെട്രിന്റെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഷീൻസിന്റെ പെർഫോമൻസ് നമുക്ക് ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. അതിന് വേറെ എന്ത് സ്റ്റെപ്പാണ് എടുക്കേണ്ടത്, ഇനി എന്ത് മോഡിഫിക്കേഷൻ ആണ് എടുക്കേണ്ടത് എന്നുള്ളത് വരെ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അതാണ് സൈക്കോമെട്രിന്റെ പ്രത്യേകത. അല്ലാതെ ജസ്റ്റ് ഒരു ഗ്രാഫ് വരച്ചിട്ട് പിന്നെ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയാ ഒരു കാൽക്കുലേഷൻ ചെയ്യുന്ന പരിപാടിയല്ല. ഇതിൽ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും എങ്ങനെ ചെയ്യേണ്ടത്. റെഡി അല്ലേ? അപ്പൊ ഡ്രൈ ബൾബ്, വെറ്റ് ബൾബ്. ഇനി അടുത്ത എന്താണ്? ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ. ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് സാധാരണ ഒരു വെറ്റ് എയറിൽ, വെറ്റ് എയർ എന്ന് പറഞ്ഞാൽ മോയ്സ്ചർ ഉള്ള എയർ, വെറ്റ് എയറിൽ കണ്ടൻസേഷൻ എപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നു? കണ്ടൻസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എയറിലുള്ള മോയ്സ്ചറിനെ വാട്ടർ ആയിട്ട് അല്ലെങ്കിൽ വേപ്പറിനെ ലിക്വിഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം അല്ലെ? ഇപ്പൊ നമ്മള് ഡിസംബർ മാസങ്ങൾ അല്ലെങ്കിൽ സാധാരണ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാറിന്റെ മേലെ പുല്ലുകളിലൊക്കെ വെള്ളത്തിന്റെ തുള്ളികൾ കാണും അല്ലെ? ഡേ ടൈമില് എവാപറേറ്റ് ചെയ്ത് പോകുന്ന വാട്ടർ തിരിച്ച് നൈറ്റ് ടൈമില് പിന്നെ കൂൾ ചെയ്യുമ്പോഴാണ് ആ വെള്ളം എവിടെ എത്തുന്നത്? താഴെ എത്തുന്നത്. ഇതെന്തുകൊണ്ടാണ്? അവിടെ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ ആക്ട് ചെയ്തു. അതായത് ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ മോയ്സ്ചറിനെ വാട്ടർ ആയിട്ട് കൺവേർട്ട് ചെയ്തു. അത് വാട്ടർ ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ലിക്വിഡ് ആയി വരുന്നോണ്ട് നേരെ എന്ത് ചെയ്യും? അത് താഴെ ഡ്രോപ്പ് ചെയ്യും. അപ്പൊ അതാണ് കണ്ടൻസേഷൻ. അപ്പൊ കണ്ടൻസേഷൻ എപ്പോഴാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ പർട്ടിക്കുലർ ടെമ്പറേച്ചറിനാണ് നമ്മൾ ഡ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ADP എന്നുള്ളൊരു വാല്യൂ അല്ലെങ്കിൽ അപ്പാരറ്റസ് ഡ്യൂ പോയിന്റ് എന്ന് പറയാൻ കാര്യം? റൂമിലുള്ള ലേറ്റന്റിനെയും സെൻസിബിളിനെയും ഒരുപോലെ കൂൾ ചെയ്ത് അല്ലെങ്കിൽ ഒരുപോലെ റിമൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ശരിക്കും AC നടക്കുന്നത്. അതിന് എപ്പോഴും നമുക്ക് ആവശ്യമുള്ളത് ADP വാല്യൂ ആണ്, അല്ലെങ്കിൽ കോയിൽ ടെമ്പറേച്ചർ ആണ്. ക്ലിയർ ആയോ? അപ്പൊ അതുകൊണ്ടാണ് അവിടെ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ തന്നെ നമ്മൾ ആ കോയിൽ ടെമ്പറേച്ചറിന് പറയുന്നത്, അല്ലെങ്കിൽ അപ്പാരറ്റസ് ഡ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി അടുത്ത് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്താണ്? റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞാൽ പെർസെന്റേജിലാണ് സാധാരണ ഉണ്ടാവുക. ഇപ്പൊ നമ്മൾ ദുബായിന്റെ ഈ ഒരു പോയിന്റ് എടുത്ത സമയത്ത് ഞാനിപ്പോ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഇവിടെ കാണിച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ? 80-90% കാണുന്നുണ്ടോ? അപ്പോ ഇവിടെ നിങ്ങൾ താഴോട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഓരോ കർവും 10, 20, 30, 40, 50, 60, 70, 80, 90 എന്ന് പറഞ്ഞിട്ട് മേലോട്ട് പോയിട്ടുണ്ട്. ആ മേലോട്ട് പോയിട്ടുള്ളത് ആ പോയിന്റിലാണ് ഇപ്പൊ ദുബായ് കിടക്കുന്നത്. അതായത് 90% ഹ്യൂമിഡിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു വിചാരിച്ചു. അപ്പൊ നമ്മള് ഏതൊരു പോയിന്റ് ഇവിടെ ലൊക്കേറ്റ് ചെയ്താലും ബാക്കിയുള്ള 6 അല്ലെങ്കിൽ മൊത്തത്തിൽ 8 പ്രോപ്പർട്ടീസും കിട്ടും. മനസ്സിലായില്ലേ? അപ്പൊ ഈ കർവ് ആണ് ഈ റിലേറ്റീവ് ഹ്യൂമിഡിറ്റിനെ സൂചിപ്പിക്കുന്നത്. ഇത് കണ്ടില്ലേ? ഈ കർവ് എപ്പോഴാണോ 100% വരുന്നത് അപ്പോഴാണ് നമ്മൾ എന്ത് പറയാ, സാച്ചുറേഷൻ കണ്ടീഷൻ എന്ന് പറയാ ഇവിടെ. അതായത് 100% മോയ്സ്ചർ ഒരു എയറിൽ ഉണ്ടെങ്കിൽ, 100% റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഒരു മോയ്സ്ചറിൽ ഉണ്ടെങ്കിൽ അവിടെയാണ് എന്ത് നമുക്ക് പിന്നെ സാച്ചുറേറ്റഡ് കണ്ടീഷൻ എന്ന് പറയാം. അതിപ്പോ പഠിക്കും. അപ്പൊ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എങ്ങനെ കൗണ്ട് ചെയ്യുക? ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ ഒരു എയറിന് താങ്ങാൻ പറ്റാവുന്ന മാക്സിമം ഹ്യൂമിഡിറ്റി ആണ് 100%. അല്ലേ? ഒന്നുകൂടി പറയാം. ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ, അങ്ങനെ തന്നെ പറയണേ, ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ ഒരു എയറിന് താങ്ങാൻ പറ്റാവുന്ന മാക്സിമം മോയ്സ്ചർ കണ്ടന്റ്, അതിനാണ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. 100% റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറയും. മനസ്സിലായോ? ഇല്ല. അതായത് മോയ്സ്ചർ ഇപ്പൊ ഞാൻ 24°C അതിന് മാക്സിമം താങ്ങാൻ പറ്റുന്നത് ശരിക്കും 18 ആണ് അല്ലേ? നമ്മൾ നേരത്തെ കാൽക്കുലേഷൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നുകൂടി പറയാം. ഒരു ഇൻഡോർ കണ്ടീഷൻ എടുത്തു. ഇൻഡോർ കണ്ടീഷനിൽ DBT എത്രയാണ്? 24. ഒരു റൂമിന്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചർ 24. അവിടെ 50% എന്ന് പറയുമ്പോൾ 9.34 അല്ലേ? 50% 9.34. അത് 100 ആയി കഴിഞ്ഞാൽ എത്ര? 18 പോയിന്റ് സംതിങ് ആയി. അപ്പൊ അതിന്റെ അർത്ഥം അതാണ് മാക്സിമം 24 അതിൽ കണ്ടന്റ് ഉൾക്കൊള്ളാൻ പറ്റുന്നത്, മോയ്സ്ചർ ഉൾക്കൊള്ളാൻ പറ്റുന്നത്. നേരെ മറിച്ച് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ. ദുബായില് 35°C ആണ് DBT പറഞ്ഞത്. അവിടെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി 41 ആണെന്ന് വിചാരിക്കുക. അപ്പൊ അവിടെ പിന്നെ ഹ്യൂമിഡിറ്റി റേഷ്യോ എത്ര? 14.6 gram/kg അല്ലേ? അപ്പൊ ശരിക്ക് ഇത് 100% ആകുമ്പോ എത്ര വരും?
ഏകദേശം 30 ഗ്രാംസിന്റെ മുകളിൽ 30 അല്ലേ? അതായത് 40% 14 ആണെങ്കിൽ 100% ഓൾമോസ്റ്റ് ഒരു 1.4 അല്ലേ? 10% എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 4 കൂട്ടുക. അപ്പോൾ 4 പ്ലസ് ഇതും കൂടി കൊടുക്കുക. അപ്പൊ 28 4 32 31 32ന്റെ ഇടയിൽ കിട്ടും. അതായത് 32 grams ഓഫ് വാട്ടർ ഈ ടെമ്പറേച്ചറിൽ ഹോൾഡ് ചെയ്ത് പെർ കെ ജി ഹോൾഡ് ചെയ്യും. മനസ്സിലായോ? അപ്പൊ ടെമ്പറേച്ചർ എത്ര കൂടുന്നോ അത്രയും മോയ്സ്ചർ ആ എയറിന് ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. ടെമ്പറേച്ചർ എത്ര കുറയുന്നോ അത്രയും മോയ്സ്ചർ റിമൂവ് ചെയ്യാനേ ആ എയറിന് സാധിക്കുള്ളൂ, അതിൽ ഹോൾഡ് ചെയ്യാൻ സാധിക്കൂല. മനസ്സിലായോ? അപ്പൊ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്താണ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി? റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ ആ എയറിന് താങ്ങാൻ പറ്റാവുന്ന മാക്സിമം മോയ്സ്ചർ ആണ് അതിന്റെ 100% റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. അതിന്റെ 50% എന്ന് പറഞ്ഞാൽ അതിന്റെ പകുതിയാണ് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് 50%. ക്ലിയർ ആയോ? ഓക്കെ. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ നോർമൽ തെർമോമീറ്ററിലുള്ള വാല്യൂ, വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ഒരു തെർമോമീറ്റർ വെറ്റ് ക്ലോത്ത് കൊണ്ട് ചുറ്റിയിട്ട് കറക്കി കഴിഞ്ഞാൽ അതിൽ കിട്ടുന്ന റീഡിങ്. ഡ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ നമ്മളെ മോയ്സ്ചർ വേപ്പറിന് ലിക്വിഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. ആ ഒരു പോയിന്റിനാണ് ഡ്യൂ പോയിന്റ് എന്ന് പറയാം. റിലേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എയറിന് മാക്സിമം താങ്ങാൻ പറ്റാവുന്ന മോയ്സ്ചർ, അത് ആണ് 100% ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ. ഇനി അടുത്തത് സ്പെസിഫിക് ഹ്യൂമിഡിറ്റി അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി റേഷ്യോ. ഈ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി എന്താണ്? ഒരു പൗണ്ട് എയറിൽ അതിന് താങ്ങാൻ പറ്റാവുന്ന ഗ്രെയിൻസ് ഓഫ് വാട്ടർ. സിമ്പിൾ ആയിട്ട് പറയാം, 1 കിലോഗ്രാം എയറിൽ അതിന് താങ്ങാൻ പറ്റുന്ന ഗ്രാമിന്റെ അളവ്. ശരിയല്ലേ? അപ്പൊ എങ്ങനെ അത് കാൽക്കുലേറ്റ് ചെയ്യാം? അപ്പൊ 1 കിലോഗ്രാം ഓഫ് എയർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ 1 കിലോഗ്രാം ഓഫ് എയർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഡെഫിനേഷൻ കിട്ടും. എന്താ ഡെഫിനേഷൻ? ഹൗ മെനി ക്യൂബിക് മീറ്റർ ആർ ഇൻ 1 കിലോഗ്രാം ഓഫ് എയർ. എത്ര ക്യൂബിക് മീറ്റർ വേണം 1 കിലോഗ്രാം എയർ ആവണമെങ്കിൽ? അപ്പൊ അതിന് ചില കണ്ടീഷൻസ് പറഞ്ഞത്. അറ്റ് എ ടെമ്പറേച്ചർ ഓഫ് 20 ഡിഗ്രി സെൽഷ്യസ്, എ പ്രഷർ ഓഫ് 101.325 കിലോ പാസ്കൽ, ദ ഡെൻസിറ്റി ഓഫ് എയർ ഈസ് 1.2 കിലോഗ്രാം പെർ മീറ്റർ സ്ക്വയർ. ഇതിന് എന്തെങ്കിലും മനസ്സിലായോ? ഒന്നുകൂടി പറയാം. ഒരു 20 ഡിഗ്രി സെൽഷ്യസില് ഒരു പർട്ടിക്കുലർ പ്രഷറിൽ എയറിന്റെ ഡെൻസിറ്റി എന്ന് പറയുന്നത് 1.2 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് ആണ്. അതിന്റെ അർത്ഥം എന്താണ്? ഒരു മീറ്റർ ക്യൂബില് 1 മീറ്റർ ലെങ്ത്, 1 മീറ്റർ വിഡ്ത്ത്, 1 മീറ്റർ ഹൈറ്റ് ഉള്ള ഒരു ബോക്സിന്റെ ഉള്ളില് നമുക്ക് എയറിന്റെ വെയിറ്റ് എത്ര വരും? 1.2 കിലോഗ്രാം വരും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു 1 ക്യൂബിക് മീറ്ററിൽ എത്ര ലിറ്റേഴ്സ് ഓഫ് വാട്ടർ കണ്ടന്റ് ഉൾക്കൊള്ളും, അല്ലെങ്കിൽ എത്ര ലിറ്റേഴ്സ് ഓഫ് വാട്ടറിന് ഹോൾഡ് ചെയ്യാൻ പറ്റും? 1 ക്യൂബിക് മീറ്ററിൽ 1000 kg അല്ലെങ്കിൽ 1000 ലിറ്റേഴ്സ് ഓൾമോസ്റ്റ്. അപ്പോ നമുക്ക് എയറിന് സംഭവിക്കുന്നത് 1.2 കിലോഗ്രാം ഒരു മീറ്റർ ക്യൂബിലാണെങ്കിൽ വാട്ടറിന് സംഭവിക്കുന്നത് 1000 ലിറ്റേഴ്സ് ഓഫ് വാട്ടർ പെർ ക്യൂബിക് മീറ്റർ. വ്യത്യാസം മനസ്സിലായോ? അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എയറിന്റെ ക്വാണ്ടിറ്റിയിൽ 1 കിലോഗ്രാം ഓഫ് എയറിൽ എത്ര ഗ്രെയിൻസ് ഉണ്ട് എന്ന് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ 1 കിലോഗ്രാം ഓഫ് എയറിൽ എത്ര ഗ്രാംസ് ഓഫ് മോയ്സ്ചർ ഉണ്ടെന്ന് കണ്ടുപിടിക്കാം. അപ്പൊ ഞാൻ 100 ഗ്രാം പെർ കിലോഗ്രാം എന്ന് പറയാം, അല്ലെങ്കിൽ എനിക്ക് 100 ഗ്രെയിൻസ് പെർ പൗണ്ട് എന്ന് പറയാം. എങ്ങനെയത് പറയാം? ഒരു പൗണ്ട് എയറിൽ എത്ര ഗ്രെയിൻസ് ഓഫ് വാട്ടർ ഉണ്ട്? ഗ്രെയിൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള വെയിറ്റ്, ഗ്രെയിൻസ്. അപ്പൊ 7000 ഗ്രെയിൻസ് ആണ് ഒരു പൗണ്ട്. ഒരു പൗണ്ട് എന്ന് പറയുന്നത് 450 ഗ്രാംസ് ആണ്, അല്ലെങ്കിൽ 0.45 കിലോഗ്രാം ആണ്. ആ റെഡിൽ എഴുതിയെന്ന് കണ്ടോ? 7000 ഗ്രെയിൻസ് ഈക്വൽ ടു 1 പൗണ്ട്
equal to 0.45 kilogram. അപ്പോ അതിനെ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം? 100 grains per pound എന്ന് പറയാം. ഒരു പൗണ്ട് എയറിൽ നമുക്ക് 100 grains of water ഉണ്ട് എന്ന് പറയാം. അല്ലെങ്കിൽ 9 gram per അല്ലെങ്കിൽ 10 gram per kg എന്ന് പറയാം. പറഞ്ഞൂടെ? അപ്പൊ അതിനാണ് ഇവിടെ ജസ്റ്റ് 2 ഡെഫിനിഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ 100 grain per pound എന്ന് പറഞ്ഞാൽ 100 grains of moisture per 7000 grains of water. ഇനി ഞാൻ അതിന്റെ താഴെ 9 gram per kilogram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 gram of moisture in 1 kilogram of air. In 1000 kg. 1000 grams അല്ലെങ്കിൽ 1 kilogram of air. ശരിയല്ലേ? അപ്പൊ ഇത് ഹ്യൂമിഡിറ്റി റേഷ്യോ ആണ്. എപ്പോഴും കൺഫ്യൂഷൻ വരുന്ന രണ്ട് സാധനമാണ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയും ഹ്യൂമിഡിറ്റി റേഷ്യോ. റിലേറ്റീവ് എന്ന് പറഞ്ഞാൽ പെർസെന്റേജിൽ പറയാം. ഹ്യൂമിഡിറ്റി റേഷ്യോ എന്ന് പറഞ്ഞാൽ ഗ്രെയിൻസ് പെർ പൗണ്ടിലോ ഗ്രാംസ് പെർ കിലോഗ്രാമിലോ പറയാം. ക്ലിയർ ആയോ? ഇനി സാച്ചുറേഷൻ പോയിന്റ്. എന്താണ് സാച്ചുറേഷൻ പോയിന്റ്? സാച്ചുറേഷൻ പോയിന്റ് എന്നാൽ PPT സ്റ്റക്ക് ആയിരുന്നു. അടുത്തത് സാച്ചുറേഷൻ ലൈൻ. സാച്ചുറേഷൻ ലൈനിന്റെ പ്രത്യേകത എന്താണ്? 100% റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഉള്ള കണ്ടീഷൻ. 100% റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഉള്ള കണ്ടീഷൻ. ആ കണ്ടീഷനിൽ എപ്പോഴും ഡ്രൈ ബൾബും വെറ്റ് ബൾബും ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചറും സെയിം ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ അതെങ്ങനെ ചെയ്യാം? നമ്മളിപ്പോ ഇവിടെ ഒരു ടെമ്പറേച്ചർ എടുക്കുക, ഒരു 30 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ എടുത്തു. അതുപോലെ തന്നെ അതിൽ 100 റിലേറ്റീവ് ഹ്യൂമിഡിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ നോക്കി കഴിഞ്ഞാൽ ഡ്രൈ ബൾബ് 30 തന്നെ അല്ലേ, വെറ്റ് ബൾബും 30, അതുപോലെ തന്നെ ഡ്യൂ പോയിന്റും 30. അപ്പൊ ഈ കണ്ടീഷൻ എവിടെ വരിക? ഈ കണ്ടീഷൻ ഞാൻ ശരിക്കും ഇതിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് പോയിന്റ്സ് കൊടുക്കുക. അപ്പൊ നേരത്തെ ഒരു മിനിറ്റ് ഞാൻ ഇവിടെ അപ്ലൈ ചെയ്തു. ന്യൂ 3 അത് കുറച്ച് മേലെ വന്നു. ടെമ്പറേച്ചർ ഒന്ന് കുറച്ച് കൊടുത്താൽ റെഡിയാവും. ഇവിടെ ഉണ്ടോ? ഈ പോയിന്റിലേക്ക് എടുക്കും. ഈ പോയിന്റ് നേരെ താഴോട്ട് നോക്കി കഴിഞ്ഞാൽ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ 25 കാണാം. 25 ഡയറക്റ്റ്. വെറ്റ് ബൾബ് ടെമ്പറേച്ചർ നേരെ ഇങ്ങോട്ട് സൈഡിലോട്ട് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും 25 കാണാം. പിന്നെ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ നമുക്ക് ഹൊറിസോണ്ടൽ ലൈൻ, ഡ്യൂ പോയിന്റ് തേർഡ് വൺ ഹൊറിസോണ്ടൽ ലൈൻസ് ആണ്. അപ്പൊ ഇതില് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചറും കാണാം. ഈ കാണുന്ന സംഭവം ഹ്യൂമിഡിറ്റി ഇവിടെ കണ്ടില്ലേ 25 എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ. അപ്പൊ ഈ പോയിന്റില് സാച്ചുറേഷൻ ലൈനിൽ എവിടെയെങ്കിലും ഒരു പോയിന്റ് വന്നു കഴിഞ്ഞാൽ ഉടനെ അതിന്റെ 3 വാല്യൂസും സെയിം ആയിരിക്കും. മനസ്സിലായോ? അപ്പോ ഒന്നുകൂടി ഓടിച്ചു വിടാം. ഒന്ന്, സൈക്കോമെട്രിയിൽ നമ്മൾ നോക്കുന്നത് ഹീറ്റിങ്ങും കൂളിങ്ങും അല്ലെങ്കിൽ ഹ്യൂമിഡിഫിക്കേഷൻ ഡീഹ്യൂമിഡിഫിക്കേഷൻ ആണ്.
റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ സെൻസിബിൾ ഹീറ്റിംഗ്, ലെഫ്റ്റ് സൈഡിലോട്ട് പോകുമ്പോൾ സെൻസിങ് കൂളിംഗ്. അതായത് ഇവിടെ മോയ്സ്ചറിന്റെ യാതൊരു എഫക്റ്റും ഇല്ല. ഇനി അത് മുകളിലോട്ടും താഴോട്ടും പോകുമ്പോൾ ഡീഹ്യൂമിഡിഫിക്കേഷനും ഹ്യൂമിഡിഫിക്കേഷനും. അപ്പൊ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഹ്യൂമിഡിറ്റി ആഡ് ചെയ്യുക. ഇനി താഴോട്ട് പോകുമ്പോൾ ആഡ് ചെയ്യുക. താഴോട്ട് പോകുമ്പോൾ ഹ്യൂമിഡിറ്റി റിമൂവ് ചെയ്യുക. ഇതിന്റെ രണ്ടിന്റെയും കോമ്പിനേഷൻ ആണ് സെൻസിബിൾ ഹീറ്റിംഗും ഹ്യൂമിഡിഫിക്കേഷനും ആകുന്ന സമയത്ത് രണ്ടിന്റെയും കോമ്പിനേഷൻ ആണ് ശരിക്കും ഹീറ്റിംഗ് ആൻഡ് ഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ സെന്ററിലുള്ള പിങ്ക് കളറിലുള്ള ആരോ കണ്ടോ. അപ്പൊ നമ്മൾ വരയ്ക്കുന്ന ഇൻഡോർ ഔട്ട്ഡോർ കണ്ടീഷൻ ഇല്ലേ, ആ ഇൻഡോർ ഔട്ട്ഡോർ കണ്ടീഷന്റെ ലൈന് ഇതേ ഇൻക്ലിനേഷൻ ആണ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ പ്രോസസ്സ് ഹീറ്റിംഗ് ആൻഡ് ഹ്യൂമിഡിഫിക്കേഷൻ ആണ്, മുകളിലോട്ടാണ് പോകുന്നുണ്ടെങ്കിൽ. ഇനി ഗ്രീൻ ലൈനിലോട്ട് സിമിലർ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രോസസ്സ് കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ ആണ്. കണ്ടില്ലേ? അപ്പൊ നമ്മള് ഈ കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ നമ്മൾ ഇവിടെ വരിക, എന്താ പറയാ, ടോക്കിയോ സൈഡൊക്കെ. അതെ, ടോക്കിയോയിൽ എന്താ സംഭവിക്കുന്നത്? ടോക്കിയോ ദുബായ് സൈഡൊക്കെ. അതെ, ഹ്യൂമിഡിറ്റി റിമൂവ് ചെയ്യുക. അപ്പൊ ടോക്കിയോയിൽ നടക്കുന്നത്. ഇനി ഇവിടെ നടക്കുന്നത് എവിടെയാണ്? റിയാദിൽ നടക്കുന്നത് എവിടെയാണ്? കൂളിംഗ് ആൻഡ് ഹ്യൂമിഡിഫിക്കേഷൻ. ആ വയലറ്റ് കളർ, അതായത് അതിന്റെ ഗ്രാഫ് എപ്പോഴും അങ്ങോട്ടാണ് പോവുക. മനസ്സിലായി? അപ്പൊ അങ്ങനെ ഓരോ കണ്ടീഷൻ അനുസരിച്ച് ഇതിനെ നമുക്ക് പിക്ചറൈസ് ചെയ്യാൻ പറ്റും. അടുത്തത് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ തെർമോമീറ്ററിലുള്ള ടെമ്പറേച്ചർ ആണ്, ഫാരൻഹീറ്റിലോ ഡിഗ്രി സെൽഷ്യസിലോ. വെറ്റ് ബൾബ് ടെമ്പറേച്ചർ അതിനെ വെറ്റ് ക്ലോത്ത് കൊണ്ട് ചുറ്റിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ ഒരു എയറിലെ വാട്ടർ അല്ലെങ്കിൽ വേപ്പർ ലിക്വിഡ് ആയി കൺവേർട്ട് ചെയ്യുന്ന ടെമ്പറേച്ചർ, അതാണ് പിന്നെ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ. ഇറ്റ് ഈസ് എ ടെമ്പറേച്ചർ അറ്റ് വിച്ച് വെറ്റ് എയർ സ്റ്റാർട്ട്സ് കണ്ടൻസേഷൻ ഫ്രം വേപ്പർ ടു ലിക്വിഡ്. ഇനി റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ ഒരു എയറിന് മാക്സിമം ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന മോയ്സ്ചർ കണ്ടന്റ്, അതിനാണ് നമുക്ക് 100% എന്ന് പറയാം. അപ്പോൾ അതിനാണ് നമുക്ക് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി 100% എന്ന് പറയാം. അപ്പോൾ 50% എന്ന് പറഞ്ഞാൽ ആ എയറിന് ആ പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ ആ എയറിന് താങ്ങാൻ പറ്റാവുന്ന. ഇനി സ്പെസിഫിക് ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോഗ്രാം എയറിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഹ്യൂമിഡിറ്റിന്റെ അല്ലെങ്കിൽ മോയ്സ്ചറിന്റെ കണ്ടന്റ് അല്ലെ, അത് ഗ്രെയിൻസിൽ പറയാം, ഗ്രാംസിൽ പറയാം. അപ്പൊ ഗ്രെയിൻസ് പെർ പൗണ്ട് എന്ന് പറഞ്ഞാൽ 1 പൗണ്ട് എയറിൽ താങ്ങാൻ പറ്റാവുന്ന ഗ്രെയിൻസ്. ഇനി ഗ്രാംസ് പെർ കിലോഗ്രാം എന്ന് പറഞ്ഞാൽ 1 കിലോഗ്രാം എയറിൽ താങ്ങാൻ പറ്റാവുന്ന ഗ്രാംസ്. അപ്പൊ ഇതിനെ റിമൂവ് ചെയ്യുന്ന പണിയാണ് ശരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി സാച്ചുറേഷൻ ലൈൻസ് പറഞ്ഞാൽ 3 ടെമ്പറേച്ചറും ഒരുപോലെ വരുന്ന ലൈനാണ്, അതിനാണ് സാച്ചുറേഷൻ ലൈൻ എന്ന് പറയാം. അപ്പോൾ RH ഈക്വൽ ടു 100% ആയി കഴിഞ്ഞാൽ അവിടെ ഡ്യൂ പോയിന്റ്, ഡ്രൈ ബൾബ്, വെറ്റ് ബൾബ് എല്ലാം സെയിം ആയിരിക്കും. ഇനി അടുത്തത് നമുക്ക് നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ ഒന്നുകൂടി പറയാം, എക്സൽ ഷീറ്റിലുള്ള സംഭവം. അപ്പോ അതില് ടോക്കിയോയിലെ ഔട്ട്ഡോർ കണ്ടീഷൻ നമ്മൾ എടുത്തപ്പോ അവിടുത്തെ DBT തമ്മിലുള്ള വ്യത്യാസം ചെക്ക് ചെയ്തു. അപ്പോൾ ടോക്കിയോന്റെ DBTയും ഇൻഡോർ DBT എടുത്തു. അപ്പൊ ടോക്കിയോന്റെ പുറത്ത് ഇപ്പോൾ 26 ഡിഗ്രി ഉണ്ട്, ഉള്ളിൽ നമുക്ക് അച്ചീവ് ചെയ്യേണ്ട 24 ഡിഗ്രി ആണ്. അപ്പൊ അവിടുത്തെ ഡിഫറൻസ് ആണ് ഇവിടെ 2 ഡിഗ്രി സെൽഷ്യസ്. ശരിയല്ലേ? അടുത്ത് ടോക്കിയോയില് ഇപ്പോ WBT പറയുന്നത് 24.96 ആണ്. അത് ഇൻഡോർ കണ്ടീഷനിൽ ശരിക്കും വേണ്ടത് 17 ആണ്. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് 7.96. ഇനി ഒരു ടോക്കിയോയിൽ ഇപ്പോ 19.68 ഗ്രാം മോയ്സ്ചർ ഇൻ 1 കിലോഗ്രാം ഓഫ് എയറിലുണ്ട്. അതായത് 19 ഗ്രാംസ് ഓഫ് മോയ്സ്ചർ 1 കിലോഗ്രാം എയറിലുണ്ട്. നമുക്ക് ശരിക്കും ഇൻഡോറിൽ എത്ര പാടുള്ളൂ? 9.34 പാടുള്ളൂ. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവിടെ 10.3 ഗ്രാംസ് ഓഫ് മോയ്സ്ചർ 1 കിലോഗ്രാം എയറിന് റിമൂവ് ചെയ്യണം. അപ്പൊ ഒരു റൂമിന്റെ ഉള്ളിൽ നിന്ന് എത്ര റിമൂവ് ചെയ്യുന്നത് അറിയണമെന്നുണ്ടെങ്കിൽ ആ റൂമിന്റെ ഉള്ളിൽ എത്ര കിലോഗ്രാം ഓഫ് എയർ ഉണ്ടാവും അതിൽ നിന്ന് റിമൂവ് ചെയ്യണം. മനസ്സിലായില്ലേ? ഇനി ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 24 ഡിഗ്രി സെൽഷ്യസിലാണ് ഇപ്പോൾ അവിടുത്തെ മോയ്സ്ചർ പുറത്തോട്ട് കളയുന്നത്. അത് റൂം കണ്ടീഷനിൽ വരുമ്പോൾ 12.9 പിന്നെ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ ആക്കണം. അപ്പോ എന്താൽപ്പി എത്രയാണ്? ടോക്കിയോയില് ഇപ്പോഴുള്ള പിന്നെ എന്താൽപ്പി എന്ന് പറഞ്ഞാൽ 76 കിലോ ജൂൾ പെർ കിലോഗ്രാം ആണ്. 1 കിലോഗ്രാം എയറിൽ 76 കിലോ ജൂള് ഹീറ്റ് കണ്ടന്റ് ഉണ്ട്. ആ ഹീറ്റിനെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് 47
കിലോ ജൂൾ പെർ കിലോഗ്രാം ആക്കണം. അപ്പോ 1 കിലോഗ്രാം എയറിന് 28 കിലോ ജൂൾ എൻതാൽപ്പി റിമൂവ് ചെയ്താലേ ആ റൂമിൽ കൂളിംഗ് എഫക്റ്റ് വരുള്ളൂ. മനസ്സിലായോ? എൻതാൽപ്പി എന്ന് പറഞ്ഞ സംഭവം എന്താണ്? ഒരു ഹീറ്റാണ്, ഇന്റേണൽ ഹീറ്റ്. ഹീറ്റ് എനർജി ഇൻവോൾവ് ഇൻ 1 കിലോഗ്രാം ഓഫ് എയർ അല്ലേ? അല്ലെങ്കിൽ 1 കിലോഗ്രാം എയർ എടുക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ഹീറ്റ് എനർജിയാണ് ശരിക്ക് എൻതാൽപ്പി എന്ന് പറയുന്നത്. അതാണ് കിലോ ജൂൾ പെർ കിലോഗ്രാം എന്ന് പറയാൻ കാര്യം. ശരിയല്ലേ? അപ്പൊ ആ കിലോ ജൂളിനെ നമ്മളെ റിക്വയർമെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലോട്ട് എത്തിക്കണം. അതിനാണ് നമ്മൾ ഈ 2 സംഗതികൾ ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യുക? നീ ഒരു 3-4 സിറ്റീസ് എടുക്കുക, ഇതുപോലെ നോട്ട് ചെയ്യുക, ഇതുപോലെ നോട്ട് ചെയ്തിട്ട് ഇൻഡോർ കണ്ടീഷനും വേറെ നോട്ട് ചെയ്യുക. എന്നിട്ട് അതിനെ നമുക്ക് എന്ത് ചെയ്യാം? ക്ലിയർ ചെയ്യാം. റെഡിയാണോ? ഓക്കെ. അപ്പോ ഇത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പിന്നെ ഒന്ന് ഹോംവർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്യാം. ചെറിയൊരു ഹോംവർക്ക് പോലെ ചെയ്തിട്ട് ഫിനിഷ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇത് കൺസെപ്റ്റ് മനസ്സിലായി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. കൺസെപ്റ്റ് മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കും. മനസ്സിലായി? എന്നിട്ട് നമുക്കൊരു പ്രാക്ടിക്കൽ ഒരു പ്രോബ്ലം ചെയ്യാം. ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിനെ ബേസ് ചെയ്തിട്ട് അതിന്റെ HU FCUവിന്റെ ഒക്കെ ഓരോ പാർട്ടിലും വരുന്ന ചേഞ്ചസ് എന്താണെന്നുള്ളത് നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. അത് ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ചെയ്യാൻ പറ്റും. അപ്പൊ സൈക്കോമെട്രി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി എയർ കണ്ടീഷന്റെ ഡിസൈനിലും അതിന്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനിലും വരുന്ന ഒരു ടേം ആണ്. അത് ജസ്റ്റ് തിയറി പഠിച്ചു പോകേണ്ട സാധനമല്ല. ക്ലിയർ ആയോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയൂടെ? ഏതൊക്കെ കിട്ടുന്നുണ്ട്, എങ്ങനെയൊക്കെ വരുന്നുണ്ടെന്നുള്ളത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്ലാസ് ഞാൻ പറയാം. നോക്കിയിട്ട് ക്ലിയർ ചെയ്യാം കേട്ടോ. ഓക്കെ, ശരി. നാളെ രാവിലെ ഒരു ബാച്ച് ഉണ്ട്. അവരുടെ ടോപ്പിക് നിന്റെ ടോപ്പിക്കിന് സെയിം ആണെങ്കിൽ, ബാച്ച് എന്ന് പറഞ്ഞാൽ അബ്രോഡുള്ളതാണ്. അപ്പോ ടോപ്പിക് നിന്റെതും അവരതും സെയിം ആണെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാം ഒരുമിച്ച്. അല്ലെങ്കിൽ വേറെ വേറെ എടുക്കാം. നൈറ്റ് നോക്കട്ടെ, ടൈം ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം കേട്ടോ. ഞാൻ മെസ്സേജ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് റിമൈൻഡ് ചെയ്താൽ. ഓക്കെ ഓക്കെ, ശരി. ഓക്കെ.